എല്ലാ കുറ്റങ്ങളും സമ്മതിച്ച ശേഷം ഈ കവർച്ചക്കാരൻ കുറച്ച് ഡിമാൻഡ് മുന്നോട്ട് വെക്കുന്നുണ്ട്. അങ്ങനെയല്ല, അവർക്ക് പൊട്ടിക്കേണ്ട ഭാഗങ്ങൾ മാത്രം കൺട്രോൾഡ് ആയിട്ട് നിയന്ത്രിത സ്ഫോടനം നടത്തിയാണ് ഇവർ പൊട്ടിക്കുന്നത്. ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ പുറത്തേക്ക് സൗണ്ട് കേൾക്കാൻ സാധ്യത ഉണ്ടല്ലേ. പക്ഷേ December 31 തിങ്കളാഴ്ച മലപ്പുറത്തെ ചേലേമ്പ്ര സൗത്ത് മലബാർ ബാങ്കിലേക്ക് ഉദ്യോഗസ്ഥന്മാർ കടന്നു വരുന്നു. അവരൊരു കാര്യം മനസ്സിലാക്കുന്നു, ആ ബാങ്ക് കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു. അവർ നോക്കിയ സമയത്ത് ബാങ്കിന്റെ സ്ട്രോങ് റൂമിൽ 3348 കവറുകളിലായി സൂക്ഷിച്ചിരുന്ന 80 കിലോഗ്രാമോളം സ്വർണമാണ് അവിടെ നിന്ന് മോഷണം പോയിരിക്കുന്നത്. ഏകദേശം 25 ലക്ഷത്തോളം രൂപ അവിടെ നിന്നും കള്ളന്മാർ കൊണ്ടുപോയിരിക്കുന്നു. 80 കിലോഗ്രാം സ്വർണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, 1 കിലോഗ്രാം 125 പവനാണ്. അങ്ങനെ നോക്കുമ്പോൾ 80 കിലോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 10,000 പവനാണ്. ഇത്തരത്തിൽ 10,000 പവനോളം സ്വർണവും 25 ലക്ഷത്തോളം രൂപയും ഒരു ബാങ്കിൽ നിന്ന് മോഷണം പോകുന്ന സംഭവം അക്കാലത്തോളം, അല്ലെങ്കിൽ ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിലും, കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. കേരള ചരിത്രം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ബാങ്ക് കൊള്ളയാണ് 2007 ഡിസംബർ മാസത്തിന്റെ അവസാനം നടന്നിരിക്കുന്നത്. അവരുടനെ തന്നെ പോലീസിനെ അറിയിക്കുന്നു. പോലീസ് സ്ഥലത്തെത്തി ആദ്യ കാഴ്ചയിൽ തന്നെ പോലീസിന് കാര്യം മനസ്സിലായി. ഈ ബാങ്ക് നിൽക്കുന്നത് ഒരു ബിൽഡിങ്ങിന്റെ രണ്ടാമത്തെ നിലയിലാണ്. രണ്ടാമത്തെ നില എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഫ്ലോർ നമുക്കറിയാം. ഈ ഗ്രൗണ്ട് ഫ്ലോറിലായി നിൽക്കുന്നത് ഒരു അടച്ചിട്ട ഹോട്ടലാണ്. ഈ ഹോട്ടലിൽ കടന്നുകൂടിയ കവർച്ചക്കാർ എങ്ങനെയോ ഹോട്ടലിന്റെ മുകൾ ഭാഗം തുരന്ന്, അതായത് റൂഫ് തുരന്ന്, ബാങ്കിന്റെ സ്ട്രോങ് റൂമിലേക്ക് കടന്ന് അവിടെ നിന്നുമാണ് മോഷണം നടത്തിയിരിക്കുന്നത്. ഈ മോഷണം നടന്ന സമയം എന്ന് പറയുന്നത് December 29 December 29 രാത്രി എന്ന് പറയുമ്പോൾ ശനിയാഴ്ച. ഇങ്ങനെ ശനിയാഴ്ച മോഷണം നടന്നു. മോഷണം ഒരു പക്ഷേ ഞായറാഴ്ച പുലർച്ച കൂടെ നീണ്ടു നിൽക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ശനിയാഴ്ചയും ഞായറാഴ്ചയുമായി മോഷണം നടന്ന്. പോലീസ് ഈ വിവരം അറിയുന്നത് സംഭവം കഴിഞ്ഞ് 29 മുതൽ 30 മണിക്കൂർ കഴിയുമ്പോഴാണ്. നമുക്കറിയാം, കോഴിക്കോട് എയർപോർട്ട് അഥവാ കാലിക്കട്ട് എയർപോർട്ട് മലപ്പുറത്താണ് നിൽക്കുന്നത്. ഇത് ചേലേമ്പ്രയിൽ നിന്നും വളരെ അടുത്താണ്. അപ്പൊ ഈ കള്ളന്മാര് സ്വർണം ഏത് വിധേനയും കടത്തിയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തായാലും പോലീസ് ഒരു അന്വേഷണ ടീമിനെ നിയമിച്ച് അന്വേഷണം നടത്താൻ വേണ്ടി തീരുമാനിക്കുന്നു. അന്നത്തെ മലപ്പുറം എസ് പി ആയ പി വിജയൻ സാറിന്റെയും ഡെപ്യൂട്ടി സൂപ്രണ്ട് കെ കെ ഇബ്രാഹിം സാറിന്റെയും നേതൃത്വത്തിലാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഈ അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കാൻ അന്നത്തെ ADGP ആയ KS ജാങ് പാങ്കി എന്ന് പറയുന്ന ഒരു ഓഫീസർ ഉണ്ട്. പോരാതെ ഈ ടീമിൽ CIമാരായ വിക്രമൻ സാറുണ്ട്, മോഹനചന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു ഓഫീസർ ഉണ്ട്, കൂടാതെ SI ആയി അൻവർ ഹുസൈൻ സാറും ഉണ്ട്. പിന്നെ ഒരുപാട് ചെറിയ ചെറിയ ഓഫീസർമാരും ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഈ പോലീസുകാർ ആദ്യം ബാങ്കിൽ ചെന്നപ്പോൾ കണ്ടത് ആ ബാങ്കിന്റെ ചുവരിൽ ജയ് മാവോയിസ്റ്റ് എന്ന് എഴുതി വെച്ചതാണ്. അപ്പോൾ അവരൊരു കാര്യം ഉറപ്പിച്ചു, ആ സമയത്ത് ഇന്ത്യയിൽ ഉടനീളം മാവോയിസ്റ്റ് തീവ്രവാദികൾ ബാങ്ക് കൊള്ളയടിക്കുന്ന കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ അവരായിരിക്കാം ഈ ബാങ്ക് കൊള്ളയടിച്ചത് എന്ന് അവർ ചിന്തിക്കുകയാണ്. അന്വേഷണത്തിന്റെ ആദ്യഘട്ടമായി നമ്മൾ പറഞ്ഞതുപോലെ ബാങ്കിന്റെ താഴെയുള്ള ഹോട്ടലിന്റെ ഉടമയെയും ആ സ്ഥലത്തിന്റെ, അല്ലെങ്കിൽ ആ ബിൽഡിങ്ങിന്റെ ഉടമയെയും വിളിച്ച് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഇവരെ രണ്ടാളെയും വിളിച്ച് ചോദ്യം ചെയ്തപ്പോൾ പോലീസിനൊരു കാര്യം മനസ്സിലാവുന്നു, ബാബു എന്ന് പേരുള്ള ഒരാള് ഈ അടുത്ത കാലത്ത് റെന്റിന് ഈ ഹോട്ടൽ സ്വന്തമാക്കിയിരുന്നു. അയാൾ കുറച്ച് നാൾ ഇതിനുള്ളിലൊക്കെ ആയിരുന്നു. അയാളുടെ ഒരു സംഘവും ഇതിനുള്ളിലുണ്ടായിരുന്നു. പക്ഷെ എന്താണ് ഇവർ ചെയ്തതെന്ന് സ്ഥലമുടമയും ഹോട്ടലിന്റെ ഉടമയും നോക്കിയിട്ടില്ല. ഹോട്ടൽ കുറച്ച് നഷ്ടത്തിലായതുകൊണ്ട് നല്ലൊരു തുക വാടക തരാമെന്ന് പറഞ്ഞപ്പോൾ ഈ ഹോട്ടൽ ഉടമ അത് കൊടുക്കുകയായിരുന്നു. ഈ ബാബു എന്ന് പറയുന്ന ആളെ കണ്ടുപിടിക്കാൻ പോലീസ് ശ്രമം നടത്തുന്നുണ്ട്. അതായത് ബാബു കെട്ടിടമുടമയെയും ഹോട്ടൽ ഉടമയെയും വിളിച്ച നമ്പർ കേന്ദ്രീകരിച്ച് ആദ്യം ഒരു പരിശോധന നടത്തുന്നു. പക്ഷേ ഈ നമ്പർ വ്യാജമായിരുന്നു. പിന്നെ ഈ നമ്പർ ഉപയോഗിച്ചിരുന്ന ഫോണിനെ പറ്റി അന്വേഷണം നടത്തുന്നുണ്ട്. അതിന് മുൻപ് പോലീസുകാർ ഹൈദരാബാദിലേക്ക് പോവുകയാണ്. കാരണം ഈ കള്ളന്മാർ അവിടെ ഉപേക്ഷിച്ച തെളിവുകളും ഹൈദരാബാദിൽ നിന്ന് കിട്ടിയ വിവരങ്ങളും അനുസരിച്ച് ഈ കള്ളന്മാർ ഹൈദരാബാദിലേക്ക് പോകാനൊരു സാധ്യതയുണ്ടെന്ന് പോലീസിന് മനസ്സിലാവുന്നു. അവിടെയുള്ള ഒരു ഹോട്ടൽ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയപ്പോൾ ബാങ്കിൽ നിന്ന് നഷ്ടപ്പെട്ട പണത്തിൻ്റെയും സ്വർണത്തിൻ്റെയും ചില ഭാഗങ്ങൾ പോലീസുകാർക്ക് ആ ഹോട്ടലുകളിൽ നിന്നും കിട്ടുകയാണ്. പക്ഷെ അവിടെ വെച്ച് പോലീസുകാർ സത്യം തിരിച്ചറിയുന്നു. ഈ കള്ളന്മാർ മനഃപൂർവ്വം പോലീസ് അന്വേഷണത്തെ വഴിതെറ്റിക്കുകയാണ്. അവർ പോലീസുകാരെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ അവർ സ്വർണം അവിടെ ഉപേക്ഷിച്ച് പോയത്. അപ്പോൾ പോലീസുകാർ ഒരു കാര്യം തീരുമാനിക്കുന്നു,
ബാബു എന്ന വ്യക്തിയെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയിട്ടേ കാര്യമുള്ളൂ. അങ്ങനെ ബാബുവിനെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താൻ തീരുമാനിച്ച് പോലീസ് ഹൈദരാബാദിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്നു. ബാബു എന്നയാൾ ഹോട്ടൽ ഉടമയെ വിളിച്ചിരുന്ന നമ്പറുകളെ കേന്ദ്രീകരിച്ച് അന്വേഷണം ആദ്യം നടത്തിയിരുന്നു. പിന്നീട് ആ മൊബൈലിനെ കേന്ദ്രീകരിച്ച അന്വേഷണം, അതായത് ഒരു മൊബൈലിൽ നിന്ന് ഒരു കോൾ വന്നിട്ടുണ്ടെങ്കിൽ ആ സിം ഇട്ട് ഉപയോഗിച്ച മൊബൈലിൽ മറ്റേതെങ്കിലും സിം ഇട്ടിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റിയുള്ള ഡാറ്റകളും മൊബൈൽ കമ്പനിയുടെ അടുത്തുണ്ടാവും. ഈ ഡാറ്റ കളക്ട് ചെയ്ത് അത് ഏത് സിമ്മാണെന്ന് അന്വേഷിച്ച് പോലീസുകാർ പോകുന്നു. അങ്ങനെ ഒരാളെ കണ്ടെത്തുന്നു. പക്ഷേ ഇയാൾ അത്യാവശ്യം കള്ളൊക്കെ കുടിക്കുന്ന ഒരാളായിരുന്നു. ഇയാൾ ഒരു ദിവസം കള്ള് കുടിച്ച് പണമില്ലാതെ നിന്ന സമയത്ത് 200 രൂപ കൊടുത്ത് ഈ ബാബു എന്ന് പറയുന്ന ഒരാൾ വാങ്ങിയതാണ് ഈ ഫോണ്. ഈ ഫോണിൽ നിന്ന് കടമുടമയെയും കെട്ടിട ഉടമയെയും ഒഴിച്ച് ബാക്കി ആരെയും ബാബു ബന്ധപ്പെട്ടിട്ടില്ല. അപ്പൊ പോലീസ് ആകെ കുടുങ്ങിപ്പോയി. ഒരു വിധത്തിലും ബാബുവിലേക്ക് എത്താനുള്ള തെളിവുകളില്ല. എങ്കിലും കെട്ടിട ഉടമയും ഹോട്ടൽ ഉടമയും ബാബു എന്ന് പറയുന്ന ആളെ കണ്ടിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ രേഖാചിത്രം വരയ്ക്കാൻ പറ്റും. ഈ രേഖാചിത്രം വരച്ചതിന് ശേഷവും അന്വേഷണം മുന്നോട്ട് പോകുന്നു. അതും എവിടെയും എത്തുന്നില്ല. പിന്നീട് ചോദ്യം ചെയ്ത ഈ രണ്ടുപേരിൽ നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലും രേഖാചിത്രത്തിന്റെ അടിസ്ഥാനത്തിലും പോലീസ് ഒരു കാര്യം തീരുമാനിക്കുകയാണ്. അത് വളരെ വലിയൊരു ദൗത്യമായിരുന്നു. ഈ കള്ളനെ എങ്ങനെയെങ്കിലും പിടിക്കണം. കാരണം കേരള പോലീസിന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്. ഈ ബാബു എന്ന് പറയുന്ന ആളെ കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ കെട്ടിടത്തിനുടമയും ഹോട്ടൽ ഉടമയും ഒരു കാര്യം പോലീസിനോട് പറഞ്ഞു. മലപ്പുറത്തെ വേങ്ങര എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു 3-4 മണിക്കൂർ ഈ ബാബു എന്ന് പറയുന്ന ആൾ ചെലവഴിച്ചിട്ടുണ്ട്. ഈ ഒരു തെളിവ് മാത്രമേ പോലീസിന് കിട്ടുന്നുള്ളൂ. പോലീസ് നോക്കിയപ്പോൾ ഇയാളുടെ കയ്യിലുള്ള ഫോണിൽ നിന്നും 2 ഫോൺ കോളേ പോയിട്ടുള്ളൂ. ഒന്ന് കെട്ടിടമുടമയ്ക്കും ഒന്ന് ഹോട്ടൽ ഉടമയ്ക്കും. അങ്ങനെയെങ്കിൽ പോലീസ് ചിന്തിച്ചത് മറ്റൊരു കാര്യമാണ്, ഇയാൾ ഒറ്റയ്ക്ക് ഈ ദൗത്യം നടത്താൻ ഇടയില്ല. അങ്ങനെയെങ്കിൽ ഇയാളുടെ കയ്യിൽ മറ്റൊരു ഫോൺ ഉണ്ടാവേണ്ടതാണ്. ഈ ഫോണിൽ നിന്നും മറ്റ് കുറ്റവാളികളെ ഇയാൾ വിളിച്ചിട്ടുണ്ടാവണം. അങ്ങനെയെങ്കിൽ ആ ഫോൺ ഏതാണെന്ന് കണ്ടെത്താൻ സാധിച്ചാൽ ഈ പ്രതിയിലേക്ക് എത്താൻ പറ്റും. പക്ഷേ ഒരു ചെറിയൊരു കാര്യമല്ലായിരുന്നു. ഈ ബാബു എന്ന് പറയുന്ന ആൾ വന്ന് മലപ്പുറത്തെ ഏതെല്ലാം ഭാഗങ്ങളിലൂടെ പോയിട്ടുണ്ടോ ആ ഭാഗങ്ങളിലൂടെ പോയ ഫോൺ കോളുകളുടെ ഒരു ലിസ്റ്റ് പോലീസ് എടുക്കുകയാണ്. ആ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞ സമയത്ത് പോലീസ് ഞെട്ടിപ്പോയി. കാരണം 20 ലക്ഷത്തോളം ഫോൺ കോളുകളാണ് പോലീസിന്റെ മുന്നിൽ വന്നു നിൽക്കുന്നത്. 20 ലക്ഷത്തോളം ഫോൺ നമ്പറുകളിൽ നിന്ന് ബാബു എന്ന് പറയുന്ന ഒരാളുടെ ഫോൺ നമ്പർ പോലീസ് കണ്ടെത്തണം. ഏകദേശം 6 ദിവസത്തോളം പോലീസുകാർ വളരെ കഷ്ടപ്പെട്ട് ഏതാനും നമ്പറുകൾ സോർട്ട് ചെയ്തെടുക്കുകയാണ്. അതിലൊരു നമ്പർ പോലീസിന് വല്ലാത്ത സംശയം തോന്നുന്നു. ആ നമ്പർ എടുത്ത് പോലീസ് നോക്കിയപ്പോൾ ആ നമ്പറിൽ നിന്ന് 2 കോള് മാത്രമേ പോയിട്ടുള്ളൂ. ഒന്നൊരു ഡോക്ടറുടെ അടുത്തേക്കാണ്, ഒന്നൊരു പോലീസിൻ്റെ അടുത്തേക്കാണ്. പോലീസിന് കൂടുതൽ സംസാരിക്കാൻ എളുപ്പം എന്ന് പറയുന്നത് മറ്റൊരു പോലീസുകാരനെയാണ്. ഈ പോലീസുകാരനെ വിളിച്ച് നമ്മുടെ അന്വേഷണ ടീം, സ്പെഷ്യൽ ടീം സംസാരിക്കുകയാണ്. അപ്പോൾ ഇയാൾ പറയുന്നു, ഈ വിളിച്ചയാളുടെ പേര് ജോസഫ് എന്നാണ്. പക്ഷേ ഇയാളെ എനിക്കറിയില്ല, എൻ്റെ ഭാര്യ ഈ ജോസഫിൻ്റെ സുഹൃത്താണ്. അതായത് ജോസഫ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യ ഈ പോലീസുകാരൻ്റെ ഭാര്യയെ വിളിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കോള് നോക്കി. രണ്ടാമത്തെ കോള് ഒരു ഡോക്ടറെ അടുത്തേക്കാണ് പോയത്. ആ ഡോക്ടർ പറഞ്ഞു, ഇത് ജോസഫ് എന്ന് പറയുന്ന ആളുടെ നമ്പറാണ്, അയാളുടെ ഭാര്യ പ്രഗ്നൻ്റ് ആണ്, അതുകൊണ്ട് അയാൾ എന്നെ ഇടയ്ക്ക് വിളിക്കാറുണ്ട്. അങ്ങനെ ജോസഫ് എന്ന ആളുടെ അടുത്തേക്ക് പോലീസ് എത്തി. പോലീസ് ജോസഫിൻ്റെ തോളിൽ കൈയിട്ട് ചില കാര്യങ്ങൾ ചോദിക്കുന്നു. ജോസഫ് വളരെ ചിരിച്ച് വളരെ സൗമ്യനായി എല്ലാ കുറ്റങ്ങളും സമ്മതിക്കുകയാണ്. എല്ലാ കുറ്റങ്ങളും സമ്മതിച്ച ശേഷം ഈ കവർച്ചക്കാരൻ കുറച്ച് ഡിമാൻഡ് മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിങ്ങനെയായിരുന്നു, എന്നെ സാധാരണ കള്ളന്മാരിടുന്ന സ്ഥലത്തൊന്നും ഇടാൻ പാടില്ല. കാരണം ഞാൻ കേരളത്തെ നടുക്കിയ, കേരള പോലീസിനെ വട്ടം കറക്കിയ ഒരു വലിയ ബാങ്ക് റോബറിയുടെ ബ്രെയിനാണ്. എന്നെ ചെറിയ ജയിലിലൊന്നും ഇടാൻ പാടില്ല. പോലീസിനോട് നന്നായിട്ട് സഹകരിച്ചതുകൊണ്ട് പോലീസ് അടിച്ചോ എന്ന് നമുക്കറിയില്ല. ജോസഫിനോട് പോലീസുകാർ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ കോട്ടയം സ്വദേശിയായ 46 വയസ്സുള്ള ജോസഫ് എന്ന വ്യക്തി എല്ലാ കാര്യങ്ങളും പോലീസിനോട് വിശദീകരിച്ചു കൊടുക്കുകയാണ്. എങ്ങനെയാണ് ഈ ബാങ്ക് കവർച്ച നടത്തിയതെന്നുള്ള ഏകദേശ വിവരങ്ങൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. ജോസഫ് പറഞ്ഞത് പ്രകാരം ഇവർ ഈ ഹോട്ടൽ വാടകയ്ക്ക് എടുത്ത് അതിനുള്ളിൽ ഒരു കൺട്രോൾഡ് എക്സ്പ്ലോഷൻ നടത്തിയാണ് ഇതിൻ്റെ റൂഫ് തകർക്കുന്നത്. അതായത് നമുക്കറിയാം, സാധാരണ രീതിയിൽ ഒരു എക്സ്പ്ലോഷൻ നടത്തി കഴിഞ്ഞാൽ എല്ലാം പൊട്ടിപ്പോകും. അങ്ങനെയല്ല, അവർക്ക് പൊട്ടിക്കേണ്ട ഭാഗങ്ങൾ മാത്രം കൺട്രോൾഡ് ആയിട്ട് നിയന്ത്രിത സ്ഫോടനം നടത്തിയാണ് ഇവർ പൊട്ടിക്കുന്നത്. ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ പുറത്തേക്ക് സൗണ്ട് കേൾക്കാൻ സാധ്യതയുണ്ടല്ലേ. പക്ഷേ അന്ന് മലപ്പുറത്ത് ആ സ്ഥലത്ത് ഉത്സവം നടക്കുന്ന ഒരു സമയമായിരുന്നു, അടുത്ത ക്ഷേത്രത്തിൽ. ആ സമയത്ത് അവിടെ കതിന പൊട്ടും, ഉത്സവത്തിൻ്റെ ഘോഷയാത്ര ഉണ്ടാവും, ആനകളുണ്ടാവും, ഒരുപാട് ബഹളം ഉണ്ടാവും.
ഇതിനിടയിലാണ് ഇവർ ഈ കൺട്രോൾഡ് എക്സ്പ്ലോഷൻ നടത്തുന്നത്. അങ്ങനെയാണ് ഇവർ ഈ ബാങ്കിന്റെ ഉള്ളിലേക്ക് കയറുന്നത്. പോലീസ് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ എങ്ങനെയാണ് ഈ ബുദ്ധി കിട്ടിയത് എന്ന് ചോദിക്കുമ്പോൾ ജോസഫ് എന്ന് പറഞ്ഞ വ്യക്തി പറഞ്ഞൊരു കാര്യമുണ്ട്. ധൂം എന്ന ഹിന്ദി സിനിമ കണ്ടതിന് ശേഷം ഇയാൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നിട്ട് ഒന്നാമത്തെ നിലയിൽ ഒഴിഞ്ഞ ഏതെങ്കിലും മുറിയും രണ്ടാമത്തെ നിലയിൽ ബാങ്കിൻ്റെ സ്ട്രോങ് റൂമും ഉള്ള ഒരു ബാങ്ക് അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് മലപ്പുറത്തെ ഈ ബാങ്ക് ഇയാൾ കണ്ടെത്തുന്നത്. അതുകൊണ്ടാണ് ഈ ബാങ്ക് തിരഞ്ഞെടുത്ത് അവിടെ മോഷണം നടത്താൻ ഇവർ തയ്യാറാവുന്നത്. ഇതേ കേസിലെ മറ്റ് പ്രതികളായ രാജേഷ് അല്ലെങ്കിൽ ഷിബുവിനെയും രാധാകൃഷ്ണനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ കനകേശ്വരിയെയും പോലീസ് കോഴിക്കോടിലെ കോട്ടൂളി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വാടക വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്യുകയാണ്. ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് ഈ ബാങ്ക് റോബറി അല്ലെങ്കിൽ ബാങ്ക് കവർച്ച നടന്ന് ഏകദേശം 57 ദിവസങ്ങൾ കൊണ്ടാണ്. വളരെ പെട്ടെന്ന് തന്നെ സർവ തെളിവോടെയും പോലീസ് ഈ കേസ് സോൾവ് ചെയ്യുകയാണ്. എന്തായാലും പോലീസ് ഇവരെ എടുത്തുനിന്ന് ഏകദേശം മുഴുവൻ സ്വർണവും കണ്ടെത്തുന്നുണ്ട്. പക്ഷേ 16 മുതൽ 20 കിലോഗ്രാം വരെ സ്വർണം ഇവർ വിറ്റിരുന്നു, അല്ലെങ്കിൽ അത് കണ്ടെത്താൻ പോലീസിന് ആദ്യഘട്ടത്തിൽ സാധിച്ചില്ല. പിന്നീട് 2013 ഈ കേസിലെ പ്രതികൾക്കെല്ലാം ശിക്ഷ മേടിച്ചു കൊടുക്കാൻ പോലീസിന് പറ്റുന്നുണ്ട്. 2013 കോടതി വിധിക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് 3 പുരുഷന്മാരായിട്ടുള്ള ആളുകൾക്ക് 10 വർഷം തടവും പിഴയുമാണ്. കനകേശ്വരി എന്ന് പറയുന്ന സ്ത്രീക്ക് 5 വർഷം തടവും പിഴയുമാണ്. എന്തായാലും ധൂം എന്ന സിനിമ കണ്ട് അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് 2007 December 29-30 മലപ്പുറത്തെ ചേലേമ്പ്ര ബാങ്കിൻ്റെ കൊള്ളയടിയെക്കുറിച്ചും ആ കേസന്വേഷണം 2008 February 28 ഏകദേശം 57 ദിവസങ്ങൾ കൊണ്ട് കേരള പോലീസ് പൂർത്തീകരിച്ചതിനെ കുറിച്ചുമാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിൽ എഴുതുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. ഇറ്റ്സ് മീ അനുരാഗ് സൈനിങ് ഓഫ്.